12th മാൻ മലയാളത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ISL കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. കഴിയുമെങ്കിൽ വീഡിയോ ദയവായി മുഴുവനായി കാണുവാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നലെ നടന്ന മാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ആദ്യം പറയുന്നത്. അങ്ങനെ ഇന്നലെ നടന്ന മാച്ചിൽ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് 2 ഗോളിന്റെ ലീഡുണ്ടായിട്ടും ഫുൾ ടൈം ആയപ്പോൾ 2-2 എന്ന സ്കോറിൽ കളി അവസാനിപ്പിക്കേണ്ടി വന്നു. 5-ാമത്തെ മിനിറ്റിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ ഗോൾ പിറന്നിരുന്നു. ബോക്സിന് വെളിയിൽ സേത്യാസൻ സിംഗിനെ ഫൗൾ ചെയ്ത് ലഭിച്ച ഫ്രീ കിക്ക് താരം തന്നെ എടുക്കുകയായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ സെർജിയോ സുഡോഞ്ചന്റെ മനോഹരമായ ഹെഡർ ഗോൾ കീപ്പറിനെ വെറും കാണിക്കാരനായി നിർത്തിക്കൊണ്ട് വലയിലെത്തുകയായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ 2-ാമത്തെ ഗോൾ പിറന്നത് ഫസ്റ്റ് ഹാഫിന്റെ ഇഞ്ചുറി ടൈമിലാണ്. ബോക്സിനുള്ളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ പുയിറ്റിയെ ഫൗൾ ചെയ്ത് ലഭിച്ച പെനാൽറ്റി വളരെ കോൺഫിഡൻസോടെ ഗാരി ഹൂപ്പർ വലയിലെത്തിച്ചു. വലയിലെത്തുന്നതിന് മുമ്പ് ഗോൾ കീപ്പറിന്റെ കാലിൽ പന്ത് ചെറുതായി ഒന്ന് ഉരസിയെങ്കിലും അപകടങ്ങളൊന്നും ഉണ്ടായില്ല. ഇനി നോർത്ത് ഈസ്റ്റിന്റെ 2 ഗോളുകളും പിറന്നത് സെക്കൻഡ് ഹാഫിലാണ്. 51-ാം മിനിറ്റിൽ കോർണർ കിക്കിലൂടെ വന്നപ്പോൾ കെവേ ഷപ്പിയ വളരെ മനോഹരമായി വലയിലെത്തിച്ചു. അപ്പോഴേക്കും സ്കോർ ബോർഡ് 1-2 ഗോളുകളായി. ഇതിനിടയിൽ നോർത്ത് ഈസ്റ്റിന് അനുകൂലമായ ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നു. എന്നാൽ അവരുടെ താരമായ കെവേ ഷപ്പിയ ക്രോസ് ബാറിന്റെ മുകളിലൂടെ അടിച്ച് പാഴാക്കുകയായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ഗാരി ഹൂപ്പറിനും ഗോൾ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കിയ ഒരു മികച്ച അവസരം കിട്ടിയതാണ്. എന്നാൽ ബോൾ ക്രോസ് ബാറിന്റെ മുകളിലൂടെ അടിച്ച് ഹൂപ്പർ അവസരം പാഴാക്കി. മത്സരത്തിന്റെ 90-ാമത്തെ മിനിറ്റിലാണ് കളി നിർണയിച്ച ഗോൾ വന്നത്. ഐദിർഷ സൈലയുടെ മനോഹരമായ ഒരു ഫിനിഷാണ് നോർത്ത് ഈസ്റ്റിനെ ലീഡ് നേടിക്കൊടുത്തത്. എന്നാൽ അതൊരു ഓഫ് സൈഡ് ഗോളാണെന്ന് ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിൽ വ്യക്തമായിരുന്നു. ഇന്ത്യൻ റഫറികൾക്ക് പറ്റാറുള്ള പിഴവ് നമ്മൾ എല്ലാ സീസണിലും കാണുന്നതാണ്. എന്നാൽ ഈ സീസണിലും അതിനൊട്ടും മാറ്റം വന്നിട്ടില്ല എന്ന കാര്യം വളരെ ദുഃഖകരമാണ്. ഇവിടെ മോശം റഫറിംഗ് കാരണം ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കേണ്ടിയിരുന്ന 3 പോയിന്റുകളാണ് നഷ്ടമായത്. എന്നാലും സെക്കൻഡ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സിന് അത്ര നല്ല കളി കാഴ്ചവെക്കാനായില്ല. ഫസ്റ്റ് ഹാഫിന്റെയും സെക്കൻഡ് ഹാഫിന്റെയും കണക്കുകൾ നോക്കിയാൽ ഈ കാര്യം വ്യക്തമാണ്. ഫസ്റ്റ് ഹാഫിൽ 5 ഷോട്ടുകൾ എടുത്ത ബ്ലാസ്റ്റേഴ്സിന് സെക്കൻഡ് ഹാഫിൽ 1 ഷോട്ട് മാത്രമാണ് എടുക്കാൻ സാധിച്ചത്. അതേസമയം നോർത്ത് ഈസ്റ്റ് ആവട്ടെ ഫസ്റ്റ് ഹാഫിൽ വെറും 4 ഷോട്ടുകൾ മാത്രമാണ് എടുത്തത്. എന്നാൽ സെക്കൻഡ് ഹാഫിൽ അവർക്ക് 10 ഷോട്ടുകൾ ഉണ്ടായിരുന്നു. അതോടെ മൊത്തം ഷോട്ടുകളുടെ എണ്ണം ബ്ലാസ്റ്റേഴ്സ് 6 നോർത്ത് ഈസ്റ്റ് 14 എന്നായി. ഇവിടെ ബ്ലാസ്റ്റേഴ്സിനെ സമനില വഴങ്ങേണ്ടി വന്നെങ്കിലും ചരിത്രം ആവർത്തിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ സീസണിൽ കീബു വിക്കിനെ പരിശീലിപ്പിച്ച മോഹൻ ബഗാന്റെ ആദ്യ മത്സരം പരാജയമായിരുന്നു. അടുത്ത 2 മത്സരങ്ങൾ സമനിലയും. അതിനാൽ ആരാധകർ ഇപ്പോഴും കീബു വിക്കിനെയിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ്. ഇന്നലെ മത്സരശേഷം കീബു പറഞ്ഞൊരു കാര്യമാണ് ടീം മൊത്തത്തിൽ സെറ്റാവാൻ കുറച്ച് സമയം വേണ്ടിവരുമെന്ന്. എന്തായാലും വരുന്ന മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് മികച്ച രീതിയിൽ കളിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അവസാനമായി ഞാൻ പറയുന്നത് സഹൽ അബ്ദുൽ സമദുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇന്നലത്തെ മത്സരത്തിൽ താരം സൈഡ് ബെഞ്ചിൽ പോലും ഇല്ലായിരുന്നു. എന്നാൽ താരത്തിന് ചെറിയ രീതിയിൽ പരിക്ക് പറ്റിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. മാർക്കസ് മർഗുലാവാണ് ഈ കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാർക്കസിന്റെ റിപ്പോർട്ട് പ്രകാരം താരത്തിന് ഇപ്പോൾ ചെറിയ പരിക്കുണ്ട്. അതുപോലെ മാച്ചിനിറങ്ങാൻ താരം ഫിറ്റുമല്ലെന്നാണ്. എന്തായാലും അടുത്ത മത്സരത്തിൽ താരം ഇറങ്ങിയേക്കുമെന്നും മാർക്കസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കായിക രംഗത്തെ പുത്തൻ വിശേഷങ്ങൾക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.